താലീസപത്ര, ഇന്ത്യൻ സിൽവർ ഫിർ, ഏബർ വെബിയാന എന്ന് ശാസ്ത്രീയ നാമം, ഫാമിലി പിനാസിയേ. ആസ്മ, ബ്രോങ്കൈറ്റിസ്, വിട്ടുമാറാത്ത ചുമ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ അവസ്ഥകൾക്ക് ഏറ്റവും ഗുണപ്രദമാണ് താലീസപത്ര. വിവിധ തരത്തിലുള്ള ചുമ, പ്രത്യേകിച്ച് ശ്വാസകോശങ്ങളിൽ നിന്ന് കഫം നീക്കം ചെയ്യേണ്ട ഉൽപാദനക്ഷമമായ ചുമ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുന്നതിന് താലീസപത്ര പ്രയോജനകരമാണ്. പനി കുറയ്ക്കാൻ സഹായിക്കുന്ന ആൻറ്റിപൈററ്റിക് പ്രോപ്പർട്ടീസും ഇതിനുണ്ട്. ദഹന അഗ്നി സന്തുലിതമാക്കാനും അണുബാധകളെ ചെറുക്കുവാനും ഇത് സഹായകമാകുന്നു. ഇത്തരം ഔഷധദ്രവ്യങ്ങളുടെ ചെറു വിവരണവുമായി അടുത്ത വീഡിയോസിലൂടെ കാണാം. നന്ദി.